നിയമസഭാ ബജറ്റ് സമ്മേളനം ആരംഭിച്ചിരിക്കുകയാണ്. നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. തത്സമയ സംപ്രേഷണം. കേരള കോൺഗ്രസ് എം ചെയർമാനും പാലാ നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം എൽ എയുമായ ശ്രീ കെ എം മാണി 9/4/2019 അന്തരിച്ചു. ഏറെ നാളായി ചികിത്സയിലായിരുന്നെങ്കിലും ഇക്കഴിഞ്ഞ 14-ാം സമ്മേളനത്തിനും മാണി സാർ നിയമസഭാ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. 1933 ജനുവരി 30 കോട്ടയം മരങ്ങാട്ടുപള്ളി കരിങ്ങഴക്കൽ തോമസ് മാണിയുടെയും ഏലിയാമ്മയുടെയും മകനായി ശ്രീ കെ എം മാണി ജനിച്ചു. സ്വന്തം നാട്ടിലെ വിദ്യാഭ്യാസത്തിന് ശേഷം തൃശ്ശിനാപ്പള്ളി സെൻറ് ജോസഫ്, തേവര, സേക്രഡ് ഹാർട്ട് എന്നീ കോളേജുകളിലായി സർവകലാശാല വിദ്യാഭ്യാസം പൂർത്തിയാക്കി. മദ്രാസ് ലോ കോളേജിൽ നിന്ന് 1955 നിയമബിരുദം തേടി. മദ്രാസ് ഹൈക്കോടതിയിൽ അഭിഭാഷകനായി 1956 എൻറോൾ ചെയ്തു. തുടർന്ന് കോഴിക്കോട് ജില്ലാ കോടതി, കോട്ടയം ജില്ലാ കോടതി, പാലാ സബ് കോടതി എന്നിവിടങ്ങളിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തു. 1958 കോൺഗ്രസ് മരങ്ങാട്ടുപള്ളി വാർഡ് കമ്മിറ്റി പ്രസിഡന്റായി രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച അദ്ദേഹം കോട്ടയം ഡി സി സി ജനറൽ സെക്രട്ടറി, കെ പി സി സി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. 1964 കെ എം ജോർജിൻ്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം കോൺഗ്രസ് വിട്ട് കേരള കോൺഗ്രസ് രൂപീകരിച്ചപ്പോൾ അതിലംഗമായി. പിന്നീട് കേരള കോൺഗ്രസിൻ്റെ നേതൃനിരയിലേക്ക് ഉയർന്ന കെ എം മാണി 1979 പാർട്ടിയിലുണ്ടായ ചേരിതിരിവിനെ തുടർന്ന് കേരള കോൺഗ്രസ് എം രൂപീകരിക്കുകയും അന്നു മുതൽ പാർട്ടിയുടെ ചെയർമാനായി പ്രവർത്തിച്ചു വരികയുമാണ്. 1965 പാലാ നിയോജകമണ്ഡലം രൂപീകരിച്ചതിനെ തുടർന്ന് ആദ്യമായി പാലായിൽ നിന്നും നിയമസഭാംഗമായി. തുടർന്ന് ഇങ്ങോട്ട് 13 തവണ പാലായിൽ നിന്നും നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. മാണിസാറിൻ്റെ നിയമസഭയിലെ കന്നിപ്രസംഗം 1967 1975 സി അച്യുതമേനോൻ മന്ത്രിസഭയിൽ ധനകാര്യ വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയായി. 1976 ആദ്യമായി ബജറ്റ് അവതരിപ്പിച്ചു. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം സാമാജികനായിരുന്ന വ്യക്തി, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കാലം 25 വർഷം മന്ത്രിയായിരുന്ന വ്യക്തി, ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി 13 തവണ, ഒരു മണ്ഡലത്തെ ഏറ്റവും അധികം കാലം പ്രതിനിധാനം ചെയ്ത ജനപ്രതിനിധി പാലായിൽ നിന്ന് 13 തവണ എന്നിങ്ങനെ അദ്ദേഹം സൃഷ്ടിച്ച റെക്കോർഡുകൾ തിരുത്തപ്പെടാൻ സാധ്യത കുറവാണ്. 2015 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായിരിക്കെ അവസാന ബജറ്റ് അവതരിപ്പിച്ചു. ധനവകുപ്പിന് പുറമെ അഭ്യന്തരം, റവന്യൂ, വൈദ്യുതി, നിയമം, ജലസേചനം തുടങ്ങി അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടില്ലാത്ത വകുപ്പുകൾ കുറവാണ്. സഭാ സമ്മേളന ദിവസങ്ങളിൽ കൃത്യമായി ഹാജരാകുന്ന കാര്യത്തിൽ നിഷ്കർഷ പുലർത്തിയിരുന്ന അദ്ദേഹം ഏത് വിഷയവും ആഴത്തിൽ പഠിച്ചു മാത്രമേ നിയമസഭയിൽ സംസാരിക്കുമായിരുന്നുള്ളൂ. പറയാനുള്ള കാര്യങ്ങൾ സമയനിഷ്ഠയോടെ കാച്ചിക്കുറുക്കി അവതരിപ്പിക്കുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ ശേഷി സാമാജികർക്ക് ഒരു പാഠവും മാതൃകയുമാണ്. പാർലമെൻ്ററി നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ശക്തമായ സാന്നിധ്യം ഉറപ്പുവരുത്തുന്നതിൽ അദ്ദേഹം വിജയിച്ചു. ഏറ്റവും മുതിർന്ന സാമാജികനായിരുന്നിട്ടും ഒരു വിദ്യാർത്ഥിയുടെ കൗതുകത്തോടെ സഭാപ്രവർത്തനങ്ങളിൽ ഇടപെട്ടിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി പുതിയ സാമാജികർ മാതൃകയാക്കേണ്ടതാണ്. ഭരണഘടനാ വ്യവസ്ഥകളിലും സഭാ നടപടിച്ചട്ടങ്ങളിലും നിയമവശങ്ങളിലെല്ലാമുള്ള അവഗാഹം സഭയിൽ സമയോചിത ഇടപെടലുകൾ നടത്താൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കിയിരുന്നു. കുടിയേറ്റ കർഷകരുടെ പ്രശ്നങ്ങൾ വസ്തുതാപരമായി മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ് ആ മേഖലയിൽ അദ്ദേഹം ആർജിച്ച ജനപ്രീതിക്ക് അടിസ്ഥാനമായത്. കർഷക തൊഴിലാളി പെൻഷനും കാരുണ്യ ലോട്ടറിയും റബ്ബർ കർഷകർക്ക് വിലസ്ഥിരതാ പാക്കേജും ഒക്കെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് ശ്രദ്ധേയമായ ഭരണ നേട്ടങ്ങളാണ്. പൊതുപ്രവർത്തകനുള്ള വി പി മേനോൻ അവാർഡ്, ഇൻ്റർനാഷണൽ ഫ്രണ്ട്ഷിപ്പ് സൊസൈറ്റി ഓഫ് ഇന്ത്യ അവാർഡ്, ജർമ്മൻ മലയാളി അസോസിയേഷൻ അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ജനക്ഷേമം, ജനങ്ങളുടെ അവകാശം, കാർഷിക സമ്പദ്ഘടനയും കേരളവും, വികസനവും വിഭവശേഷിയും എന്നിങ്ങനെ ഒരു പിടി പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതകഥയായ കെ എം മാണി, എ സ്റ്റഡി ഇൻ റീജിയണലിസം 2015 പ്രസിദ്ധീകരിച്ചു. മാർസിൻ്റെ തൊഴിലാളിവർഗ സിദ്ധാന്തത്തിൻ്റെ ചുവടുപിടിച്ച് ശ്രീ മാണി അവതരിപ്പിച്ച അധ്വാനവർഗ സിദ്ധാന്തം ഒട്ടേറെ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വിധേയമായി. നിയമസഭയിലെ ഓരോ ദിവസവും തനിക്ക് പുതിയ ദിവസമാണെന്നും സഭ തൻ്റെ പാഠശാലയാണെന്നും അനുസ്മരിച്ചിട്ടുള്ള ശ്രീ കെ എം മാണിയുടെ നിര്യാണത്തോടെ പകരം വയ്ക്കാനില്ലാത്ത ഒരു സാമാജികനെയാണ് നമുക്ക് നഷ്ടമായത്. ഒരു ജിജ്ഞാസുവിൻ്റെ യൗവന തീക്ഷണമായ മനസ്സ് കാത്തുസൂക്ഷിച്ചിരുന്ന അദ്ദേഹം കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കാൻ കെൽപ്പുണ്ടായിരുന്ന നേതാവായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തകർക്ക് എന്നും മാർഗദർശിയായ ആ മഹാമേരുവിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ നമുക്ക് അഞ്ജലിബദ്ധരാകാം. ആദരണീയനായ കെ എം മാണിയെക്കുറിച്ച് അങ്ങ് പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും യോജിക്കട്ടെ. കേരളത്തിന് പൊതുവിലും കേരള നിയമസഭയ്ക്ക് വിശേഷിച്ചും അപരിഹാര്യമായ നഷ്ടമാണ് കെ എം മാണിയുടെ നിര്യാണം മൂലം ഉണ്ടായിട്ടുള്ളത്. സഭയിലും പുറത്തും എല്ലാ വിഭാഗം ആളുകളുടെയും സ്നേഹാദരങ്ങൾ ആർജിക്കുന്ന വിധത്തിലുള്ള പ്രാഗൽഭ്യം ചേർന്ന വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. സർ, കേരളത്തിൻ്റെ താല്പര്യങ്ങൾക്കു വേണ്ടി അദ്ദേഹം ഉറച്ചു നിന്നു. മലയോര പ്രദേശങ്ങളുടെയും കർഷക ജനസാമാന്യത്തിൻ്റെയും
പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിലും സഭയിൽ ഉയർത്തുന്നതിലും അദ്ദേഹം ശ്രദ്ധേയമായ പങ്കാണ് വഹിച്ചത്. ഭരണപക്ഷത്താകുമ്പോഴും പ്രതിപക്ഷത്താകുമ്പോഴും ഒരുപോലെ ശ്രദ്ധിക്കപ്പെട്ട ശബ്ദമായിരുന്നു മാണി സാറെന്ന് എല്ലാവരും ആദരവോടെ വിളിച്ചിരുന്ന കെ എം മാണിയുടേത്. ലോക പാർലമെൻ്ററി ചരിത്രത്തിൽ തന്നെ സ്ഥാനം നേടുന്ന അത്യപൂർവം സാമാജികന്മാരുടെ നിരയിലാണ് കെ എം മാണിയുടെ സ്ഥാനം. നിയമസഭാ സാമാജികൻ എന്ന നിലക്ക് 54 വർഷം പൂർത്തിയാക്കുക എന്നത് നിസ്സാര കാര്യമല്ല. അരനൂറ്റാണ്ടിലേറെ തുടർച്ചയായി നിയമനിർമ്മാണ സഭയിൽ അംഗമായിരിക്കുക എന്നത് കേരള നിയമസഭയുടെ ചരിത്രത്തിൽ മറ്റൊരാൾക്കും അവകാശപ്പെടാനില്ലാത്ത റെക്കോർഡാണ്. നിയമസഭയുടെ കാര്യമിരിക്കട്ടെ, ലോക്സഭയിൽ പോലും ഇതിന് സമാനമായ ഒരു റെക്കോർഡില്ല. 54 വർഷത്തിലേറെ നിയമസഭയിലുണ്ടായി എന്നത് മാത്രമല്ല, ഇടതടവില്ലാതെ തുടർച്ചയായി ഉണ്ടായി. ഇതിനിടയിൽ നടന്ന എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ചു, എല്ലാറ്റിലും ജയിച്ചു. പ്രത്യേകതകൾ തീരുന്നില്ല, ഒരേ മണ്ഡലത്തിൽ നിന്ന് തന്നെ ജയിച്ചു. മുന്നണികൾ മാറി മത്സരിച്ചിട്ടും ജയിച്ചു. ഇങ്ങനെയൊരു റെക്കോർഡ് ലോകത്തെവിടെയെങ്കിലും ഉണ്ടാവുമോ എന്ന് നിശ്ചയമില്ല. സർ, പല തലമുറകൾ മാറി വന്നു, അപ്പോഴും കെ എം മാണി നിയമസഭാംഗമായി തുടർന്നു. രാഷ്ട്രീയ അഭിരുചി മാറി വന്നു, സഖ്യങ്ങൾ മാറി വന്നു, അപ്പോഴും മാറാത്ത സാന്നിധ്യമായി നിയമസഭയിൽ ഒരാളേ ഉണ്ടായുള്ളൂ, അത് കെ എം മാണിയാണ്. അരനൂറ്റാണ്ട് കാലത്തെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മത്സരിക്കുക, എല്ലാറ്റിലും ജയിച്ച് നിയമസഭയിലെത്തുക, അതും ഒരേ മണ്ഡലത്തിൽ നിന്ന് തന്നെ എത്തുക. പലതിലും ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള കേരളവും കേരള നിയമസഭയും കെ എം മാണിയിലൂടെ പുതിയൊരു റെക്കോർഡ് ഇന്ത്യക്കും ലോകത്തിനും മുന്നിൽ വെച്ചു എന്നതാണ് സത്യം. സർ, ജയത്തിൽ മാത്രമല്ല ഈ റെക്കോർഡ്. ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്നയാൾ, അങ്ങ് പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചയാൾ, അങ്ങനെ പോകുന്നു ശ്രീ കെ എം മാണിയുടെ റെക്കോർഡ് പരമ്പര. ഈ റെക്കോർഡുകൾ വരുംകാലത്ത് ഏതെങ്കിലും ഘട്ടത്തിൽ ആർക്കെങ്കിലും തകർക്കാനാവുമെന്ന് കരുതാൻ വയ്യ. അഭിഭാഷകനും നിയമപണ്ഡിതനുമായിരുന്നു ശ്രീ കെ എം മാണി. നിയമ നീതിന്യായ രംഗത്തിനുണ്ടായ നഷ്ടം കേരള നിയമസഭയ്ക്ക് നേട്ടമായി എന്ന് പറയാം. ധനം, നിയമം, റവന്യൂ തുടങ്ങി പല വകുപ്പുകൾ അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് കീഴിലായിരുന്നു ദീർഘകാലം. ധനകാര്യത്തിൽ മുതൽ നിയമകാര്യത്തിൽ വരെ അദ്ദേഹം വൈദഗ്ധ്യം നേടി. ആ വൈദഗ്ധ്യം പലതരത്തിലുള്ള ഇടപെടലുകളിലൂടെ സഭയെ സമ്പന്നമാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. നിയമസഭയിൽ അരനൂറ്റാണ്ടിലേറെ കാലം തുറന്ന കെ എം മാണിയിൽ നിന്ന് പുതിയ തലമുറ സാമാജികർ പഠിക്കേണ്ട വലിയൊരു കാര്യമുണ്ട്. അത് സഭയിൽ ഹാജരാകുന്നതിൽ അദ്ദേഹം കാട്ടിയ കൃത്യതയാണ്. നേതാക്കന്മാർക്കും അദ്ദേഹം മാതൃകയായിരുന്നു. അദ്ദേഹം ഇറങ്ങിപ്പോക്ക് പ്രസംഗം നടത്തുന്നത് എല്ലാവർക്കും മാതൃകയായ രീതിയിലായിരുന്നു. തീർത്തും ഒഴിവാക്കാനാവാത്ത കാര്യങ്ങളുണ്ടായാലേ അദ്ദേഹം സഭ വിട്ടുനിൽക്കൂ. സഭയിലെത്തിയാൽ ഒപ്പിട്ടിട്ട് പോവുകയില്ല, മറിച്ച് കഴിയുന്നത്ര സമയം സഭയിലിരിക്കുകയും കഴിയാവുന്ന ഘട്ടങ്ങളിലൊക്കെ ഇടപെടുകയും ചെയ്യും. നിയമനിർമ്മാണ വേളകളിൽ ഈ ഇടപെടൽ കൂടുതൽ ശ്രദ്ധേയമാവും. സഭയിലെ ഓരോ നിമിഷത്തിൽ നിന്നും തനിക്കിനിയും എത്രയോ കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നതായിരുന്നു കെ എം മാണിയുടെ മനോഭാവം. ഇത് പുതിയ സാമാജികർ മാതൃകയാക്കേണ്ടതാണ്. സർ, ഭരണഘടനാ വ്യവസ്ഥകളും സഭാ നടപടിച്ചട്ടങ്ങളും നിയമവകുപ്പുകളും എല്ലാം കൃത്യമായി മനസ്സിലാക്കാനും സംയോജിതമായി ഉപയോഗിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞത് സഭയിലെ സാന്നിധ്യത്തിൽ അദ്ദേഹം കാട്ടിയ നിഷ്കർഷ കൊണ്ടുകൂടിയാണ്. ഇങ്ങനെ നോക്കിയാൽ പലതരത്തിലും സമാനതകളില്ലാത്ത ഒരുപാട് വശങ്ങളുള്ള വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. ആ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട സ്പീക്കർ സർ, അംഗം മുഖ്യമന്ത്രിയും ഇവിടെ പ്രകടിപ്പിച്ച വികാരങ്ങളോട് പൂർണ്ണമായി ഞാൻ യോജിക്കുകയാണ്.
കഴിഞ്ഞ നിയമസഭയിലും വളരെ സജീവമായി നിന്ന മാണി സാർ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല എന്നുള്ളത് എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യമാണ്. സ്വാതന്ത്ര്യാനന്തര കേരളത്തിലെ നെടുന്തൂണുകളിൽ ഒന്നായിരുന്നു അപ്രതീക്ഷിതമായി നമ്മളെ വിട്ടുപിരിഞ്ഞ മാണി സാർ. രാഷ്ട്രീയ സംഭവവികാസങ്ങളുടെ ഒഴുക്കനുസരിച്ച് നീന്തുന്നവരാണ് പല രാഷ്ട്രീയ നേതാക്കളെങ്കിലും. ആ ഒഴുക്കിനെ തങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് തിരിച്ചുവിടുകയും അങ്ങനെ ചരിത്രം നിർമ്മിക്കുകയും ചെയ്ത അപൂർവമായ പ്രതിഭകൾ നമ്മളെ കണ്ടിട്ടുണ്ട്. അത്തരത്തിലൊരു നേതാവാണ് സാർ മാണി സാർ. കേരള രാഷ്ട്രീയത്തെ അദ്ദേഹം പലപ്പോഴും തൻ്റെ വഴികളിലൂടെ തിരിച്ചുവിട്ടത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിലെ നെടുനായകന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഏറ്റവും കൂടുതൽ കരുത്ത് പകർന്ന കരുത്തരും പ്രഗത്ഭനുമായ ഒരു നേതാവായിരുന്നു ശ്രീ മാണി സാർ. ദൂരക്കാഴ്ചയുള്ള ഭരണാധികാരി, പ്രഗത്ഭനായ പാർലമെൻറ്റേറിയൻ, ലക്ഷക്കണക്കിന് ആളുകൾ നെഞ്ചിലേറ്റിയ പ്രിയങ്കരനായ രാഷ്ട്രീയ നേതാവ്, രാഷ്ട്രീയ നീക്കങ്ങളുടെ മർമ്മം തൊട്ടറിഞ്ഞ തന്ത്രശാലി, നിയമങ്ങളെ തലനാരിയുടെ കീറി വ്യാഖ്യാനിക്കാൻ കഴിയുന്ന നിയമജ്ഞൻ, അധ്വാനവർഗത്തിൻ്റെ സംരക്ഷകൻ, തികഞ്ഞ മനുഷ്യസ്നേഹി. മാണി സാറിനെ പറ്റിയുള്ള വിശേഷണങ്ങൾ ഇങ്ങനെ നീളുകയാണ്. സാർ അദ്ദേഹം കഴിഞ്ഞ 54 വർഷക്കാലം ഈ നിയമസഭയിലുണ്ടായിരുന്നു. 13 തവണ മന്ത്രിയായിരുന്നു. 13 ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചു. ഏറ്റവും കൂടുതൽ വകുപ്പുകൾ കൈകാര്യം ചെയ്തു. ഇങ്ങനെയൊരു നേതാവിനി കേരളത്തിൽ ഉണ്ടാകുമോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല സാർ. ഏത് കൊടുങ്കാറ്റിൻ്റെ നടുവിലും ഒരു മഹാമേരുവിനെ പോലെ അക്ഷോഭ്യനായി നിൽക്കാൻ കഴിയുന്ന അപാരമായ മനഃശക്തി അദ്ദേഹത്തിൻ്റെ കൈമുതലായിരുന്നു സാർ. മാണി സാറിനോടൊപ്പം 2 മന്ത്രിസഭകളിൽ അംഗമായിരിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. 1986 കരുണാകരൻ മന്ത്രിസഭയിലും 2014 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും. സാർ 82 ആദ്യമായി MLA നിയമസഭയിലെത്തിയ നാൾ മുതൽ രോഗാതുരനായി ആശുപത്രിയിൽ പ്രവേശിക്കുന്ന നാൾ വരെ അദ്ദേഹവുമായി വളരെ അടുത്ത് ഇടപഴകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സാർ 4 തവണ കോട്ടയത്ത് പാർലമെൻറ്റിലേക്ക് ഞാൻ മത്സരിച്ചപ്പോൾ എൻ്റെ വിജയത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച, നേതൃത്വം കൊടുത്ത നേതാവായ മാണി സാറിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. സാർ പ്രതിസന്ധികളെ സമചിത്വതയോടെ മറികടക്കാനും അദ്ദേഹത്തിന് കടക്കാനുള്ള അദ്ദേഹത്തിൻ്റെ അനുപമമായ കഴിവ് അത്ഭുതത്തോടെ മാത്രമേ പുതിയ തലമുറയ്ക്ക് വീക്ഷിക്കാൻ കഴിയുള്ളൂ സാർ. സാർ യുവാക്കളെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ രംഗത്തേക്ക് പ്രോത്സാഹിപ്പിച്ചൊരു വ്യക്തിയാണ് സാർ. കേരള കോൺഗ്രസിൻ്റെ MLAമാരിൽ ബഹുഭൂരിപക്ഷവും എന്നും യുവാക്കളായിരുന്നു. ചെറുപ്പക്കാർക്ക് രാഷ്ട്രീയത്തിൽ മുന്നോട്ട് വരാനുള്ള എല്ലാ പ്രോത്സാഹനവും കാലാകാലങ്ങളിൽ നൽകി വന്ന ഒരു നേതാവായിട്ട് വേണം നമുക്ക് അദ്ദേഹത്തെ കാണുവാൻ. സാർ മാണി സാറിന് നിയമസഭ എന്നൊരു പാഠശാലയായിരുന്നു. 1967 മാർച്ച് 20 അദ്ദേഹത്തെ ആദ്യത്തെ നിയമസഭാ പ്രസംഗം മുതൽ ഈ നിയമസഭയിൽ അദ്ദേഹത്തിൻ്റെ അവസാന പ്രസംഗം വരെ വായിച്ചാൽ നമുക്കത് മനസ്സിലാകും സാർ. നന്നായി ഗ്രഹപാഠം ചെയ്ത് മാത്രമേ അദ്ദേഹം 54 വർഷവും നിയമസഭയിൽ പ്രസംഗിക്കാറുള്ളൂ. സാർ ഒരു പത്രസമ്മേളനം നടത്തിയാലും ആ പത്രസമ്മേളനത്തിന് മുമ്പ് മാണി സാർ ഒരു ഗ്രഹപാഠം ചെയ്യുമായിരുന്നു. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എഴുതുമായിരുന്നു. ആ കാര്യങ്ങൾക്ക് വ്യക്തത വരുത്തുമായിരുന്നു. സാർ നിയമസഭാ ലൈബ്രറി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ഒരു സാമാജികൻ ആരാണെന്ന് ചോദിച്ചാൽ മാണി സാറാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും സാർ. ആദ്യകാലത്തൊക്കെ നിയമസഭയിലില്ലെങ്കിൽ പിന്നെ മാണി സാറിനെ ലൈബ്രറിയിൽ കാണാമായിരുന്നു എന്നാണ് പഴയ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. സാർ മുൻപ് നിയമസഭാ സമ്മേളന കാലത്തൊക്കെ നിയമസഭാ ലൈബ്രറിയിൽ നിന്ന് നിരന്തരം രേഖകളുടെ ഫോട്ടോ കോപ്പികൾ എടുത്തുകൊണ്ടു പോകുന്ന മാണി സാറെ ഇന്ന് ജീവിച്ചിരിക്കുന്ന പല റിട്ടയർ ചെയ്ത നിയമസഭാ ഉദ്യോഗസ്ഥന്മാർ എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ് സാർ. കോൺഗ്രസിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച് കേരള കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ഒരു മഹാജനകീയ പ്രസ്ഥാനമാക്കി വളർത്തിയെടുത്ത കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് ചെറുതല്ല. കേരള കോൺഗ്രസിന് ആശയപരമായ അടിത്തറ ഉണ്ടാക്കാനും കർഷകരും സാധാരണക്കാരുടെയും പാർട്ടിയാക്കി മാറ്റാനും കഴിഞ്ഞത് മാണി സാറിൻ്റെ കഠിനമായ പരിശ്രമത്തിൻ്റെ ഫലമായിരുന്നു എന്നത് വസ്തുതയാണ്. സാർ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച മാണി സാർ പക്ഷേ വിലമതിച്ചത് താൻ മൂലം സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള അവശത അനുഭവിക്കുന്നവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമോ എന്നായിരുന്നു. അതിൻ്റെ മികച്ച ഉദാഹരണമാണ് സാർ കാരുണ്യ ബെനിവളൻസ് സ്കീം. കാരുണ്യ ലോട്ടറിയിലൂടെ സമാഹരിക്കുന്ന പണം സമൂഹത്തിലെ രോഗികളായ പാവപ്പെട്ടവരുടെ ചികിത്സയ്ക്കായി സർക്കാർ തലത്തിൽ വിതരണം ചെയ്യുക എന്ന പദ്ധതി ലോകത്ത് തന്നെ ആദ്യത്തേതായിരുന്നു. അതിലൂടെ അനേക ലക്ഷം പാവപ്പെട്ട രോഗികളെ കണ്ണീരൊപ്പാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സാർ അതിന് ഇടനിലക്കാരില്ലായിരുന്നു.
ഇൻഷുറൻസ് കമ്പനികളുടെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നില്ല, MLA മാരുടെ ശുപാർശ വേണമായിരുന്നില്ല. ആര് വേണം അപേക്ഷിച്ചാലും വസ്തുതാപരമായ അത് ശരിയാണെങ്കിൽ അവർക്ക് ആ സഹായം കിട്ടിയിരുന്നു. സാർ മണിസാറിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ട്രിബ്യൂട്ട് ആ കാരുണ്യ ലോട്ടറി, കാരുണ്യ ബെനിവലൻസ് സ്കീം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് എന്ന് ഗവൺമെൻറ്റിനോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. സാർ, ഇന്ന് നമ്മൾ മണിസാറിനെ ഓർക്കുമ്പോൾ കേരളത്തിലെ കർഷകർക്ക് വേണ്ടി അതിശക്തമായി നിലകൊണ്ട രാഷ്ട്രീയ നേതാവായി മണിസാറിനെ വിലയിരുത്താം. മണ്ണിൽ അധ്വാനിക്കുന്നവർക്ക് മണിസാറിൻ്റെ മനസ്സിലെന്നും ഒരിടമുണ്ടായിരുന്നു. ഭരണകർത്താവ് എന്ന നിലയിൽ എന്ത് ചെയ്യുമ്പോഴും അത് കർഷകരുടെ ഗുണമാകുമോ എന്നായിരുന്നു അദ്ദേഹം നോക്കിയത്. അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളി പെൻഷൻ, കർഷക പെൻഷൻ തുടങ്ങിയത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിലുദിച്ച ആശയങ്ങളായിരുന്നു സാർ. മണിസാറിൻ്റെ പ്രശസ്തമായ അധ്വാനവർഗ സിദ്ധാന്തത്തിന് അടിസ്ഥാനം പോലും കർഷകക്ഷേമമായിരുന്നു. സാർ, പാർലമെൻറ്റേറിയൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് പകരം വെക്കാൻ സ്വതന്ത്ര ഭാരതത്തിൽ അപൂർവം ചിലരെ ഉണ്ടായിട്ടുള്ളൂ. നല്ല ഒരു നിയമ പണ്ഡിതൻ ആയ മണിസാറ് നിയമത്തിൻ്റെ തലനാരിഴ കീറി ഈ നിയമസഭയിൽ തൻ്റെ വാദമുഖങ്ങൾ ഉന്നയിക്കുന്നത് നമ്മൾ സാഹൂതം കണ്ടിട്ടുണ്ട് സാർ. സാർ, കേരള രാഷ്ട്രീയത്തിലെ ഒരു യുഗമാണ് മണിസാറിൻ്റെ ദേഹവിയോഗത്തിലൂടെ അസ്തമിക്കുന്നത്. മണിസാറിൻ്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ തലകുനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു സാർ. സാർ, അങ്ങും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമെല്ലാം ആദരണീയനായ മണിസാറിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഞാൻ പൂർണ്ണമായി